സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ബീഫ് കഴിക്കുന്ന വ്യക്തിയാണോ? ചിക്കൻ കഴിക്കുന്ന വ്യക്തിയാണോ? മട്ടൺ കഴിക്കുന്ന വ്യക്തിയാണോ? മീൻ കഴിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കണം. കാരണം ഞാനും വർഷങ്ങളോളം, അതായത് 16 വർഷത്തോളം എല്ലാ തരത്തിലുള്ള നോൺ വെജും ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ള പലതും നിങ്ങൾ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവില്ല. അത്രയും രീതിയിലുള്ള നോൺ വെജ് കഴിച്ചിട്ടുള്ളതാണ്. എലി, തവള, പന്നി, അങ്ങനെ എല്ലാ സാധനവും, ഇനി കഴിക്കാത്ത സാധനങ്ങളൊന്നും ഇല്ല. മീൻ ചുട്ടിട്ട് അതിലൊന്നും ചേർക്കാതെ ചുട്ട മീൻ എടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു ശീലം ഞാൻ അറിഞ്ഞിട്ടുണ്ടാക്കിയതല്ല. വീട്ടിൽ എല്ലാവരും നോൺ വെജ് കഴിക്കുന്ന സമയത്ത് എനിക്ക് നോൺ വെജ് തരായിരുന്നു. അങ്ങനെ കഴിച്ചിട്ട് ഞാൻ അതിന് അഡിക്റ്റായതിനു ശേഷം നോൺ വെജ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിന് കയ്യും കണക്കില്ല. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കുറ്റബോധം തോന്നാറുണ്ട്. മീനുകളെ ചൂണ്ടിയിട്ട് പിടിക്കുക, അങ്ങനത്തുള്ള ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് എന്നെ ഗൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ തിരുത്താനോ ആരും ശ്രമിച്ചില്ല. ഇതിന് പ്രോത്സാഹിപ്പിക്കാനാണ് ലോകത്തെല്ലായിടത്തും എല്ലാവരും ചെയ്യുന്നത്, കൂടുതൽ ഈ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം, ഇന്നലെ ഞാൻ പുറത്തു പോകുന്ന സമയത്ത് ഒരു കാഴ്ച കണ്ടു. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു കാഴ്ചയാണ്. അടുത്ത് തന്നെ ഉള്ള ഒരു അറവ് ശാല, അതിൻ്റെ മുന്നിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു എരുമ, അല്പം പ്രായം ചെന്ന എരുമ. അതിൻ്റെ കണ്ണുകളിൽ ഭയമുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. വായിൽ കൂടെ പത വരുന്നുണ്ടായിരുന്നു. അത് ചുറ്റും ഭയത്തോടുകൂടി നോക്കി നിൽക്കുകയായിരുന്നു. ശബ്ദിക്കുന്നില്ല, പക്ഷെ ഭയത്തോടുകൂടി നോക്കിയിരിക്കുകയായിരുന്നു. 2 കയറും കൊണ്ട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്. നേരത്തെ ഉള്ളിലൊക്കെ ആയിരുന്നു, ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ തന്നെ കെട്ടിയിട്ടിരിക്കുന്നു. ഈ എരുമ ചുറ്റുപാടും നോക്കുകയാണ്. ആരെങ്കിലും അതിനെ രക്ഷിക്കാമോ, ആരെങ്കിലും അതിനെ രക്ഷിക്കുമോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭയം, അതുകൂടാതെ ജീവൻ നഷ്ടപ്പെടുന്നുള്ള ഒരു ഭയം ആ എരുമയുടെ കണ്ണുകളിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. വളരെ വേദനിപ്പിക്കുന്ന കാഴ്ച. പുറത്ത് നടക്കുന്ന സമയത്ത് ഇത്തരം കാഴ്ചകൾ കണ്ടതിന് ശേഷം നടക്കാൻ പോലും ആകാതെ വീട്ടിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഈ കാഴ്ച ഹൃദയമുള്ളവർ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏകദേശം 1 മാസം ഉറക്കം വരില്ല എന്നുള്ള ഒരു സംഗതിയാണ്. കാരണം വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറയുന്ന സമയത്ത്, ഒരുപാട് പേര് ഇന്ന് നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നുണ്ട്. ചിലപ്പോൾ ചിക്കൻ ആയിരിക്കാം, മട്ടൺ ആയിരിക്കാം, എന്തായാലും നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അത് കഴിക്കുന്നതിന് മുൻപ് നമ്മൾ ആ പ്രാണിയുടെ വേദന നമ്മൾ ഒരിക്കലും അറിയുന്നില്ല. അത് കടന്നുപോയിട്ടുള്ള സാഹചര്യം, അത് കടന്നുപോയിട്ടുള്ള ഭയം, അതിൻ്റെ വേദന അറിയാനുള്ളൊരു ശേഷി അല്ലെങ്കിൽ കണ്ണ് നമ്മൾക്ക് തന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. നമ്മൾക്ക് എല്ലാവർക്കും കണ്ണും കാതുമുണ്ട്. പക്ഷേ ആ എരുമയെ, ആ പശുവിനെ, അല്ലെങ്കിൽ ആ ചിക്കനെ, അല്ലെങ്കിൽ ആ ആട്ടിനെ അറുക്കുന്നവൻ, അവന് കണ്ണുണ്ടെങ്കിലും അവൻ്റെ കണ്ണ് തുറന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ചെയ്യുന്ന എല്ലാവരുടെയും കണ്ണ് തുറക്കാത്ത ആൾക്കാരാണ്. കണ്ണ് തുറക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഫീലിംഗ് വരാറുണ്ട്. അതായത് ദൈവത്തിൻ്റെ ഒരു കരുണ, ദയ, ഈ സാധനങ്ങളൊക്കെ വരുന്ന സമയത്ത് മാത്രമേ നമ്മുടെ കണ്ണ് തുറക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണുണ്ടാവും. പക്ഷേ ആ ജീവികളെ ഒന്നും നമ്മൾ കാണില്ല, അതിൻ്റെ വേദന നമ്മൾ കാണില്ല. വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന പശുവിൻ്റെ ആ വേദന കാണില്ല, ആടിൻ്റെ വേദന കാണില്ല, ഒരു വേദനയും കാണില്ല. കാണുന്നത് നമ്മൾ കുറച്ച് മാംസക്കഷ്ണം, കാണുന്നത് നമ്മൾ കുറച്ച് പൈസ, നമ്മുടെ ജീവിതം പുലർത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പൈസ. ആരുടെ ജീവിതം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും എൻ്റെ കുടുംബം പുലരണം. ആരുടെ ജീവിതം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും എനിക്കൊരല്പം ടേസ്റ്റ് കിട്ടണം. ആരുടെ ജീവിതം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും എൻ്റെ കുടുംബം സമൃദ്ധിയായിട്ട് വളരണം. ആരുടെ മക്കൾ മരിച്ചു കഴിഞ്ഞാലും, ആരുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാലും, ആരുടെ അമ്മ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ വീട്ടിൽ ആരും മരിക്കരുത്. ഞാൻ ഒരിക്കലും മരിക്കരുത്, എനിക്ക് ഒരിക്കലും മരണം ഉണ്ടാവരുത്. പക്ഷേ ഞാൻ മരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും കൊല്ലും. എന്തൊരു കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാര്യം. നമ്മൾ ഒരു കാര്യം കണ്ടിട്ടുണ്ട്, ഈ കൊല്ലുന്നവർക്ക് പലപ്പോഴും അതിനുള്ള ന്യായീകരണങ്ങളുണ്ട്. ന്യായീകരണങ്ങൾ എന്താണെന്ന് പറയുന്ന സമയത്ത്, ഞാൻ കൊല്ലുന്ന സമയത്ത് ഇന്ന മന്ത്രം ചെയ്തിട്ടാണ് ഞാൻ കൊല്ലുന്നത്,
എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യായീകരണം. ആ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള ശിക്ഷയും കിട്ടില്ല, എനിക്ക് കൊല്ലാൻ തന്നെയാണ് വിധിച്ചിട്ടുള്ളത്, ദൈവം തമ്പുരാൻ നമ്മളെ കൊല്ലാൻ തന്നെയാണ് വിധിച്ചിട്ടുള്ളത് എന്ന് പറയുന്ന ചില അന്ധവിശ്വാസങ്ങൾ, അത് ഹിന്ദുവിനായിക്കോട്ടെ, ക്രിസ്ത്യന്മാരായിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ആർക്കുമുണ്ട്. അതായത് ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് ആ വ്യക്തി പറഞ്ഞത്, ആദ്യം നിങ്ങളുടെ അമ്പലത്തിൽ വെട്ടുന്നതും ഇതും നിർത്താൻ പറയൂ, അതിനുശേഷം ഞങ്ങളോട് പറയുന്നു. വളരെ കറക്റ്റാണ്, അദ്ദേഹം പറയുന്നത് വളരെ വളരെ കറക്റ്റാണ്. ഏതൊരു മതക്കാരും ഹിംസ അവിടെ ചെയ്യുന്നത് ഒട്ടും തന്നെ മതങ്ങൾക്ക് നിരക്കാത്തതാണ്, കരുണയ്ക്ക് നിരക്കാത്തതാണ്, മാനവികതയ്ക്ക് നിരക്കാത്തതാണ്. ഇപ്പം നമ്മൾ ഒരിക്കൽ പേപ്പറിലും ബാക്കിയുള്ളത് കാണും, ആരെങ്കിലും ഒരാൾ നമ്മൾ മർഡർ ചെയ്തു കഴിഞ്ഞാൽ, കൊല ചെയ്തു കഴിഞ്ഞാൽ അത് അടുത്ത ദിവസം നാഷണൽ ന്യൂസ് ആവും. കാരണം ഒരു മനുഷ്യനെ കൊല്ലുക എന്ന് പറയുന്നത് എത്ര ഭീകരമായിട്ടുള്ള കാര്യമാണെന്ന് പറയും. പക്ഷേ ദിവസവും കോടിക്കണക്കിന് പാവപ്പെട്ട ജീവികളെ ഓരോ മനുഷ്യൻ കൊല്ലുന്നു. അവർക്ക് പാവം നിയമമില്ല, അവർക്ക് കോടതിയില്ല, അവർക്ക് ജഡ്ജില്ല, അവർക്ക് യാതൊരുവിധ നീതി വ്യവസ്ഥകളുമില്ല. നമ്മൾ പറയും അത് മരിക്കാൻ വേണ്ടിയിട്ട് ജനിച്ചെന്നാണ് എന്ന് നമ്മൾ ചിലപ്പോൾ പറയും. നമ്മളും മരിക്കാൻ വേണ്ടിയിട്ട് ജനിക്കുന്നതല്ലേ? ഏതെങ്കിലും ഒരു സിംഹം, കടുവ വന്നിട്ട് നമ്മളെ ആക്രമിക്കുന്ന നമ്മൾ വെറുതെ ഇരിക്കുമോ? നമ്മൾ ഉടൻ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചിട്ട് അതിനെ കൊല്ലാനുള്ള കാര്യങ്ങൾ നോക്കും. സുഹൃത്തുക്കളെ, ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ എപ്പോഴും ഏതൊരു പ്രാണിയെ കൊല്ലുന്ന സമയത്തും നമ്മളതിൻ്റെ തിക്തഫലങ്ങൾ നമ്മൾ അറിയുന്നില്ല. എപ്പോൾ അറിയുന്നില്ല, നമ്മൾ ഒരിക്കൽ ഓർക്കും. എപ്പോഴാണെന്നറിയൂ? മരിക്കാൻ കിടക്കുന്ന സമയത്ത്. മരിക്കാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഓർക്കും, തിരിഞ്ഞു നോക്കും. അതായത് എൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മൾക്ക് ദുഃഖം വരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യരുത്. ആ ദുഃഖം വരുന്നത് എപ്പോഴുണ്ടാണ്? പാപം ചെയ്യുന്ന സമയത്ത്. ഈ കൊല്ലുന്നത് പുണ്യമാണോ പാപമാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അതായത് നിങ്ങളുടെ ബൈബിളും ഖുറാനും ഗീതയും എല്ലാം ഒരു സൈഡിൽ വയ്ക്കുക. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കുക, നിങ്ങൾ എത്രത്തോളം നോൺ വെജിന് അഡിക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രാണിയെ നിങ്ങൾക്ക് ഹിംസിക്കാനുള്ള കഴിവുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ ബീഫിന് അഡിക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ മട്ടൺ അഡിക്റ്റ് ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരു എരുമനെയോ ഒരു മാട്ടിനെയോ ഒരു ആടിനെയോ നിങ്ങൾക്ക് കൊല്ലാൻ സാധിക്കുമോ? അതുപോട്ടെ, കൊല്ലുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. കാരണം എന്താണെന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഇരുന്ന് നിങ്ങളുടെ ആ പിതാവ് അല്ലെങ്കിൽ ആ ദൈവം അല്ലെങ്കിൽ നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് പറയും ഇത് ചെയ്യുന്നത് തീർത്തും തെറ്റാണെന്ന്. സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിക്കുക, ഈ കാഴ്ചകൾ കാണുന്ന സമയത്ത് നമ്മുടെ ഹൃദയം എന്തുകൊണ്ട് അലിയുന്നില്ല? ഞാൻ കാണാറുണ്ട്, എല്ലാ ഞായറാഴ്ചയും ഇറച്ചിക്കടയുടെ മുന്നിൽ ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്, സഞ്ചിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇരുന്നിട്ട് നമ്മുടെ ഊഴം വരെ നോക്കുന്നതാണ്. എന്നിട്ട് പറയുന്നു, അവനെ ഒന്ന് റെഡിയാക്കൂ, ഇവനെ ഒന്ന് റെഡിയാക്കൂ, എനിക്കത് 2 കിലോ വേണം, എനിക്ക് 3 കിലോ വേണം. എന്താണ് സംഭവിക്കുന്നത്? ഇവരുടെ ആരുടെയും കണ്ണുകൾ തുറന്നിട്ടില്ല സുഹൃത്തുക്കളെ. ഒരുത്തൻ്റെയും കണ്ണുകൾ തുറന്നിട്ടില്ല. കണ്ണുകൾ തുറക്കണമെങ്കിൽ ഉള്ളിൽ കരുണ എന്ന് പറയുന്ന ഒരു വികാരം നമ്മുടെ ഉള്ളിൽ വരണം. അതായത് ഞാൻ അതിൻ്റെ സ്ഥാനത്തായിരുന്നുവെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു, എൻ്റെ അവസ്ഥ എന്തായിരിക്കുമായിരുന്നു എന്നുള്ള ഒരു ചിന്ത, ഒരു നിമിഷത്തെ ചിന്ത നിങ്ങളെ ഈ നോൺ വെജിൽ നിന്നും പൂർണ്ണമായിട്ടും പുറത്തു മാറ്റും. ഞാനിങ്ങനെ 16 വയസ്സ് വരെ ഈ സംഗതികളെല്ലാം ഇത് കഴിച്ചതിന് ശേഷം പിന്നീട് സ്പിരിച്വലായിട്ടുള്ള കുറേ ഗ്രന്ഥങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ, ഗീത, അതേപോലെ ഉപനിഷത്ത്, അതേപോലെ തന്നെയുള്ള ബാക്കിയുള്ള ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഹിംസ എന്ന് പറയുന്നത് ഏറ്റവും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ ആ ജീവിയുടെ സ്ഥാനത്ത് നമ്മളെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് എത്ര വേദനയുണ്ടാകും എന്ന് പറയുന്ന തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ സ്വാർത്ഥത പൂർണ്ണമായിട്ടും ഇല്ലാതാവും. ആ ജീവിയോട് കരുണ വരും. കരുണ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് കഴിക്കാൻ പറ്റില്ല, നമ്മൾക്കത് കഴിക്കാൻ ഒട്ടും പറ്റില്ല. കാരണം ദൈവത്തിൻ്റെ വരദാനമാണ് കരുണ. അത് കണ്ണുള്ളവർക്ക്, അതേപോലെ തന്നെ മനസ്സുള്ളവർക്ക്, ഹൃദയമുള്ളവർക്കേ ഇതുണ്ടാവുള്ളൂ. ഹൃദയമില്ലാത്തവർക്ക്, കരുണയില്ലാത്തവർക്ക്, ദൈവത്തിൻ്റെ വിവരങ്ങൾ അറിയാത്തവർക്ക് മാത്രമാണ് ഈ തരത്തിലുള്ള പൈശാചികമായിട്ടുള്ള കൃത്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതിന് നിയമമില്ല. ഈ പാവങ്ങളെ കൊല്ലുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള യാതൊരു നിയമവും ഇവിടെയില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഓരോരുത്തരും, പലരും ചിന്തിക്കുന്നത് എന്താണെന്ന് പറയുന്ന സമയത്ത്, ഞാൻ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിൽക്കുമോ എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. നിങ്ങൾ സ്വയം നിർത്തുക, ബാക്കിയുള്ളവരുടെ കാര്യം നമ്മൾ ആലോചിക്കണ്ട. അങ്ങനെ 130 കോടി ജനങ്ങളും ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് നല്ലൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ ഒരു കാഴ്ച വളരെ
ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും എന്നെപ്പറ്റി ഓർത്തു. 16 വയസ്സ് വരെ കഴിച്ചതിന് ശേഷം പിന്നെ അത് കുറേശ്ശെ നിർത്താൻ വേണ്ടി ഞാൻ എത്ര പാടുപെട്ടിയതിന് ശേഷമാണ് ഞാൻ നിർത്തിക്കഴിഞ്ഞതിന് ശേഷം ഏകദേശം 30 വർഷത്തോളമായിട്ട് ഇന്നേ വരെ എനിക്കത് കഴിക്കാനുള്ള ഒരു തരം ആഗ്രഹം ഉണ്ടായിട്ടില്ല. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഡെയിലി അവിടെ ചിക്കൻ, മട്ടൺ, അതേപോലെ തന്നെ എഗ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഫിഷ്, ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഡെയിലി ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. എങ്കിൽ പോലും അത് കഴിക്കാനുള്ള ഒരു കഷ്ടം, അതായത് അത് അറിഞ്ഞു കഴിഞ്ഞ സമയത്ത്, അതായത് നമ്മുടെ കണ്ണ് തുറക്കുന്ന സമയത്ത് അപ്പോഴാണ് നമ്മൾക്ക് ഈ കാര്യങ്ങൾ അറിയുള്ളൂ. സുഹൃത്തുക്കളെ, ഈ കാര്യം നിങ്ങൾക്ക് യൂട്യൂബിൽ എവിടെയും ആരും പറയില്ല. കാരണം എന്താണെന്ന് പറയുന്ന സമയത്ത് ഇങ്ങനത്തുള്ള സത്യങ്ങൾ വിളിച്ചു പറയാനോ അല്ലെങ്കിൽ സത്യങ്ങളെ നിങ്ങൾ ഒക്കെ പറഞ്ഞു തരാനോ നിങ്ങൾ നേരായ വഴിക്ക് നയിക്കാനോ നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കാനോ ആർക്കും ഇഷ്ടമില്ല. എല്ലാവരും നോൺ വെജിൻ്റെ വീഡിയോ ഇട്ടുകയാണെങ്കിൽ 100 കണക്കിന് ആൾക്കാർ കാണും. പക്ഷേ ഇങ്ങനത്തെ വീഡിയോ അധികം ആൾക്കാരും കാണില്ല. കണ്ടവർ ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കില്ല. കാരണം എന്താണെന്ന് പറയുമ്പോൾ അത് സത്യമാണ്. പക്ഷേ ഈ സത്യത്തിന് ബലമുണ്ട്. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് കുറച്ചുകൂടി സന്തോഷവും സമാധാനവും ശാന്തിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മൾ ഏതോ ആയിക്കോട്ടെ. അപ്പോൾ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് പറയുമ്പോൾ, ഞാൻ ഏതെങ്കിലും മന്ത്രജപത്തിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ, ഞാൻ ഏതെങ്കിലും ദൈവത്തിൻ്റെ മുൻപിൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് പാപം കിട്ടില്ല എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഫാമിലിയെ നമ്മൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ആരെങ്കിലും മന്ത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ കൊല്ലുന്ന സമയത്ത് നമ്മൾ അവരെ അനുഗ്രഹിക്കുമോ എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കുക. ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ കഴുത്തറുക്കുക, ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളുടെ സ്ത്രീജനങ്ങളെ വ്യഭിചരിക്കുക, ദൈവത്തിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് നമ്മുടെ സാധനങ്ങളെയൊക്കെ കട്ടുകൊണ്ടുപോവുക, ദൈവത്തിൻ്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ നുണ പറയുക, ദൈവത്തിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ലഹരി പദാർത്ഥങ്ങളൊക്കെ തരിക. ഇതെല്ലാം ചെയ്യുന്നത് ശരിയാണോ എന്ന് നമ്മൾ ആലോചിക്കുക. ഒരിക്കലും ശരിയല്ല. എന്നാൽ ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ പേരിലാണ് നടക്കുന്നത്. അതായത് നോൺ വെജിന് കഴിക്കാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവൻ ആദ്യം വേദപുസ്തകങ്ങളിൽ നോൺ വെജ് കഴിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെയാണ് ക്ലൂസ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് അതിനെയാണ് അവർ ഉദ്ധരിക്കാൻ നോക്കുക. കാരണം അവർ നോൺ വെജിന് അഡിക്റ്റ് ആയ സമയത്ത് നമ്മുടെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ദൈവം ഇന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ആ സംഗതികൾ പറയാൻ തുടങ്ങും. ഒരു ഉദാഹരണമായിട്ടൊരു മതപണ്ഡിതൻ ഹിന്ദുവിൻ്റെ ചില ഗ്രന്ഥങ്ങളിൽ നോൺ വെജ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഉദ്ധരിക്കുകയാണ്. അതായത് 1-2 കാര്യങ്ങളിൽ മാത്രം എടുത്ത് ഉദ്ധരിക്കുകയാണ്. എന്നാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇതിനെതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരാളും ഉദ്ധരിക്കില്ല. കാരണം എന്താണെന്ന് അറിയോ? അവർക്ക് വേണ്ടത് അത് മാത്രമാണ്. അഹിംസ പരമോ ധർമ്മ എന്ന് പറയുന്ന എത്രയോ സ്ഥലങ്ങളിൽ അഹിംസ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ള ഒരുപാട് കഥകൾ ഇതൊന്നും പേർക്ക് വേണ്ട. ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ചാപ്റ്ററിൽ ഇന്ന വേഴ്സിൽ നിങ്ങൾ ഈ നോൺ വെജ് കഴിക്കാൻ നിങ്ങളുടെ ഹിന്ദു ഗ്രന്ഥങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും എന്നാണ് അവരുടെ ചോദ്യം. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളിൽ 100 കണക്കിന് കഥകളും 100 കണക്കിന് ഉപമകളും 100 കണക്കിന് ഇതും അഹിംസയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. പിതാവ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആ ശരശയ്യയിൽ കിടക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ശരശയ്യയിൽ ഇങ്ങനെ കിടക്കേണ്ടി വരുന്നത് പറയുന്ന സമയത്ത് കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മം ഓർത്തിട്ട് പറയുകയാണ്, ഇദ്ദേഹം പണ്ട് ഇതിന് മുൻപായിട്ടുള്ള ഒരു രാജാവായിരുന്ന സമയത്ത് ഒരു പാമ്പിനെ കണ്ടതിന് ശേഷം, കുതിരയിൽ പോകുന്ന സമയത്ത് ഒരു പാമ്പിനെ കണ്ടതിന് ശേഷം ഒരു വാളുകൊണ്ട് ഈ പാമ്പിനെ എടുത്തിട്ട് ഒരു ഭാഗത്തേക്ക് എറിഞ്ഞു. അത് പോയിട്ട് വീണതൊരു മുള്ളിൻ്റെ ഇടയിലായിരുന്നു. അപ്പോൾ പാമ്പ് അങ്ങോട്ട് തിരിയുമ്പോഴും മുള്ളുകുത്തും, ഇങ്ങോട്ട് തിരിയുമ്പോഴും മുള്ളുകുത്തും. ആ പാമ്പ് അവിടെ കിടന്നിട്ട് മരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇദ്ദേഹത്തിന് ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞാൽ കർമ്മവും കർമ്മഫലവും. ഈ കാര്യത്തെയാണ് അദ്ദേഹം ഇതാക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ജാതക കഥകളിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും ഒരു ബ്രാഹ്മണനായിരുന്നു. ബ്രാഹ്മണനായതിനു ശേഷം അദ്ദേഹം ആടിന് ബലി കൊടുത്തു. ഒരു ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ആടിനെ അറുത്തിട്ട് ബലി കൊടുത്തു. അതിനുശേഷം ബുദ്ധനായതിനു ശേഷം അദ്ദേഹം സ്വന്തം പൂർവ്വജന്മങ്ങളെ, അതായത് പുബ്ബേ നിവാസാനുസതി, അതായത് സ്വന്തം പൂർവ്വജന്മങ്ങളെ കാണാനുള്ള കാഴ്ച ബുദ്ധന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഒരു കാരണം കൊണ്ട്, ഒരു പ്രാവശ്യം ആടിനെ ബലി കഴിച്ചതുകൊണ്ട് ബുദ്ധന് ഏകദേശം 500 പ്രാവശ്യം ആടായിട്ട് ജനിക്കേണ്ടി വന്നു. എന്നിട്ട് 500 പ്രാവശ്യം സ്വന്തം കഴുത്തിൽ ഇതേപോലെ തന്നെ ആൾക്കാരെ അദ്ദേഹത്തെ കൊല്ലുകയും ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ ഇതിൽ പറയുന്നുണ്ട്, ജാതകഥകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഏതൊരു കർമ്മത്തിനും ഫലമുണ്ട്. ഈ കർമ്മം 100 ഇരട്ടിയായിട്ട് നമ്മൾക്ക് തിരിച്ചു വരും എന്നുള്ള അറിവ് നമ്മൾക്ക് തീർച്ചയായിട്ടും വേണം. ഇല്ലെങ്കിൽ നമ്മൾ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ചിലർ പറയും
അറിവില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മാപ്പാക്കും എന്ന് പറയും. പക്ഷേ ബുദ്ധൻ ഈ കാര്യത്തിൽ തീർത്തും വിപരീതമായിട്ട് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ അറിവില്ലാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പാപം കിട്ടും. എന്നാൽ നിങ്ങൾക്ക് തെറ്റുണ്ട് എന്ന് അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പാപം കമ്മിയായിട്ട് കിട്ടും. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അതായത് ഇപ്പോൾ നമ്മൾ ഒരു പാപം ചെയ്യുകയാണ്, അത് പാപമാണ് എന്ന് എനിക്ക് അറിയുന്നില്ല എങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ ആ പാപം തുടർന്നുകൊണ്ടേ പോകും. അത് കാരണം എനിക്ക് കൂടുതൽ പാപം കിട്ടും. എന്നാൽ ഒരു പാപം ചെയ്യുന്ന സമയത്ത് അത് പാപമാണെന്ന് എനിക്കറിയാം, എന്നിട്ട് ഞാൻ ചെയ്യുകയാണ്, ആ ചെയ്യുന്ന സമയത്ത് അതിന് കമ്മിയായിരിക്കും. കാരണം എന്താണെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അതുണ്ട്, ഇത് പാപമാണെന്ന്. അപ്പോൾ ഈ വ്യക്തി അധികം തുടരില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ വ്യക്തി തീർച്ചയായിട്ടും ഈ പാപത്തിൽ നിന്ന് വിമുക്തനാകാൻ വേണ്ടി പരിശ്രമിക്കും. ഇതാണ് രണ്ടും നമ്മളുടെ വ്യത്യാസം. ചിലപ്പോൾ ആൾക്കാർ പറയും അബോധാവസ്ഥയിൽ ഞാൻ ചെയ്യുന്നതാണ്, അത് കാരണം ഫലം തരില്ല എന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രകൃതിയുടെ നിയമം. ഒരു ചെറിയ പിഞ്ചു കുഞ്ഞ്, ഈ പിഞ്ചു കുഞ്ഞിന് ഒട്ടും തന്നെ ബോധമില്ല. ഈ കുഞ്ഞ് തീൻ്റെ അടുത്ത് പോവുകയാണ്. തീൻ്റെ അടുത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ചാവുക തന്നെ ചെയ്യും. കാരണം ഒരു പ്രകൃതിയും ഈ കുഞ്ഞിന് ബോധമില്ല എന്ന് പറഞ്ഞിട്ട് രക്ഷിക്കാൻ ഒരാളും വരില്ല. ഈ കുഞ്ഞ് ഒരു പാമ്പിൻ്റെ അടുത്ത് പോവുകയാണ്. പാമ്പ് വരിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് തീർച്ചയായിട്ടും മരിക്കും. കാരണം പ്രകൃതി ഒരിക്കലും പറയില്ല ഈ കുഞ്ഞിന് ബോധമില്ലാതെ കൊണ്ടാണ് പോയത് എന്ന് പറയില്ല. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ള ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടേ തീരൂ. ഈ കാര്യം നമ്മൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ സുഹൃത്തുക്കളെ, ഈ ലോകത്ത് മഹാബുദ്ധിമുട്ടാണ്. അതായത് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ വലിയ വിപത്തുകളായിരിക്കും നമ്മളെ കാത്തിരിക്കുക. ഈ കാര്യം നമ്മൾ എപ്പോഴും ഓർക്കുക. കാരണം ഒരു ദൈവവും ഒരു മതഗ്രന്ഥവും കൊല്ലാൻ ഒരിക്കലും പറയില്ല. ഏതെങ്കിലും മതഗ്രന്ഥങ്ങൾ കുർബാനി അല്ലെങ്കിൽ ഈ ബലി കൊടുക്കുക എന്ന് പറയുന്നത് മൃഗത്തെ ബലി കൊടുക്കുകയാണെന്ന് പറയുന്നത്, പശുവിനെ ബലി കൊടുക്കുക എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ മൃഗീയ വികാരങ്ങളാവുന്ന പശുവൃത്തിയെ നമ്മൾ ബലി കൊടുക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ വെളിയിൽ ഏതെങ്കിലും മൃഗങ്ങളെ അറുക്കാനല്ല പറയുന്നത്. നമ്മുടെ ഉള്ളിലെ മൃഗീയ വികാരങ്ങളെ ഇല്ലാതാക്കുക, അതിനെ ഹനനം ചെയ്യുക, അതിനെയാണ് യഥാർത്ഥ ബലി എന്ന് പറയുക. ഈ ബലി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ, അതായത് നമ്മുടെ രാഗ, ദ്വേഷ, മോഹം, മതമാത്സര്യങ്ങളാവുന്ന ഈ എല്ലാ ദുഷ്ടചിന്തകളെയും ബലി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുക്തി, മോക്ഷം കിട്ടൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാഴ്ച കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എനിക്ക് മാത്രമല്ല, അത് കാണുന്ന എല്ലാവർക്കും വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ ചെയ്യുന്ന വ്യക്തി അവൻ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് അവന് ബോധം വരുന്നില്ല, എന്തുകൊണ്ട് അവന് കണ്ണ് തുറക്കുന്നില്ല, എന്തുകൊണ്ട് ആ ഒരു ജീവിയെ സ്വന്തം ഒരു പ്രാണനെ പോലെ ആ വ്യക്തിക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചോദ്യം വരുന്ന സമയത്ത് അതിന് മിക്കവാറും നമ്മൾക്ക് ഉത്തരവില്ല. കാരണം അത്ര മനസ്സ് അത്ര കറുത്തുപോയി, അതായത് പാവം കൊണ്ട് നിറഞ്ഞുപോയി. ആ വ്യക്തിക്ക് ഒന്നും തോന്നുന്നുണ്ടാവില്ല. ചിലപ്പോൾ സാധാരണ ഒരു എന്തെങ്കിലും പച്ചക്കറികൾ മുറിക്കുന്ന പോലെ ഇങ്ങനെ മുറിക്കുന്നുണ്ടാവും. ആ വ്യക്തിയുടെ കണ്ണ് തുറന്നിട്ടില്ല സുഹൃത്തുക്കളെ. ഇതേപോലെ തന്നെയാണ് എല്ലാ തരത്തിലും. ഇനി ഈ വ്യക്തിയുടെ കണ്ണ് തുറന്നിട്ടില്ല, ശരി തന്നെയാണ്. നമ്മളെന്താണ് ചെയ്യുന്നത്? ഈ വ്യക്തിയോട് ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നവരാണ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ ഹോട്ടലിൽ പോയിട്ട് മീൻ അല്ലെങ്കിൽ ബീഫ് കഴിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ എൻ്റെ വണ്ടി ഈ ആടുമാടുകളെ കൊണ്ടുപോകാൻ വേണ്ടി വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ എൻ്റെ ഹോട്ടലിൽ അതിനെ പാചകം ചെയ്ത് ആൾക്കാർ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. എനിക്ക് പൈസ കിട്ടുകയായിരിക്കാം, ഒരുപാട് പൈസ കിട്ടുകയായിരിക്കാം. പക്ഷേ ആ പൈസ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ അത് കടിക്കും. കാരണം എന്താണെന്ന് പറയുന്ന സമയത്ത് അത് ശരിയായിട്ടുള്ള പൈസയല്ല, ശരിയായിട്ടുള്ള രീതിയിലുള്ള പൈസയല്ല അത്. കാരണം ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ ചോരയിൽ നിന്നുണ്ടായിട്ടുള്ള പൈസയാണ്. ആ പൈസ ചോരക്കളി ഇന്നല്ലെങ്കിൽ നാളെ നമ്മളോട് കളിക്കും. നമ്മൾ ഒരു പക്ഷേ വളരെ ആ പൈസ കൊണ്ട് നമ്മൾ വളരെ വലിയ വലിയ വീടും അതേപോലെ തന്നെ കൊട്ടാരങ്ങളും ബാക്കിയെല്ലാം പണിത് നിർക്കും. ഒരു വലിയ കശാപ്പിച്ചാല തുടങ്ങി അതിൽ നിന്ന് ഇഷ്ടം പോലെ വരുമാനം കിട്ടിയിട്ട് നമ്മൾ വലിയ ഒരാളാവും. പക്ഷേ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഫലം, അനന്തരഫലം അതിതിക്തമായിരിക്കും. നമ്മൾ അതേ സ്ഥാനത്ത് നമ്മൾ ചിലപ്പോൾ നിൽക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കെട്ടിയിരിക്കുന്ന പശുവിൻ്റെ സ്ഥാനത്ത്, എരുമയുടെ സ്ഥാനത്ത് നമ്മളാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഈ വരുന്ന കോഴിയുടെ സ്ഥാനത്ത് നമ്മളാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ഇത് പോകും. തീർച്ചയായിട്ടും നമ്മൾക്ക് ആ കൊല്ലാനുള്ള അത് പോകും. തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, അഹിംസ പരമമായിട്ടുള്ള ധർമ്മമാണ്. ഈ കാര്യം നമ്മൾ എപ്പോഴും ഓർക്കുക. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഈ രീതിയിൽ തെറ്റിലേക്ക് പോകുന്നവരുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. തീർച്ചയായിട്ടും അറിയാത്തതുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഈ അറിവ് നമ്മൾ ഒരിക്കലും മറച്ചു വയ്ക്കരുത്. സമയാസമയങ്ങളിൽ നമ്മൾ ലോകത്തെ അറിയിക്കുക തന്നെ വേണം, ഇത് തെറ്റാണ്,
ഇത് ശരിയല്ല. നിങ്ങൾ ഏത് മതസ്ഥരായാലും ഇത് ശരിയല്ല. എല്ലാ മതവും പറയുന്നത് അഹിംസയാണ് ഏറ്റവും നല്ല കാര്യം എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും നിങ്ങൾ ഏതൊരു രീതിയിലും ഇതിൽ ഭാഗമാകരുത്. അതായത് നിങ്ങൾ തന്നെ കഴിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരെ കഴിപ്പിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മൃഗങ്ങളെ വളർത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കോഴികളെ വളർത്തുന്നു, ആട്ടിനെ വളർത്തുന്നു. ഈ കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ ഒഴിവാക്കുക സുഹൃത്തുക്കളെ. ഒരു കാരണവശാലും ഇത് ചെയ്യരുത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ അതിനെപ്പറ്റി പശ്ചാത്താപിക്കും. കാരണം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പുണ്യകർമ്മങ്ങൾ ഞാൻ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ഓർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതൊന്നും പുണ്യകർമ്മമായിട്ട് താന്നില്ല, ഇത് പാപകർമ്മമായിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കാണുക. നിങ്ങളുടെ മനസ്സിൽ ഭയങ്കര ദുഃഖം ഉണ്ടാവും. ഭയങ്കര ദുഃഖം എന്ന് പറയുമ്പോൾ അതിഭയങ്കര ദുഃഖം ഉണ്ടാവും. നിങ്ങൾ വളരെയധികം പശ്ചാത്തപിക്കും. ജീവിതം വളരെയധികം നരകതുല്യമായിട്ട് മാറും. ഇന്നും ഞാൻ കാണാറുണ്ട്, നമ്മുടെ അടുത്തും ബാക്കിയുള്ളിടത്തൊക്കെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് കോഴിനെ കൊണ്ട് പൂജ കഴിക്കൽ, ആട്ടിനെ മുറിച്ച് പൂജ കഴിക്കൽ. സുഹൃത്തുക്കളെ, ഏറ്റവും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അധമം, ഉത്തമം എന്ന് പറഞ്ഞുള്ള 2 പൂജയുണ്ട്. അധമത്തിൽ നമ്മൾ പൂജ കഴിക്കുകയാണെങ്കിൽ നമ്മൾ അധോലോകത്തെ പോവുള്ളൂ, നമ്മൾ നരകത്തിലെ പ്രേതലോകത്തെ പോവുള്ളൂ, നമ്മൾ മനുഷ്യലോകത്ത് വരില്ല. എന്നാൽ ഉത്തമത്തിൽ നമ്മൾ പൂജ കഴിക്കുകയാണെങ്കിൽ, ഉത്തമ രീതിയിൽ നമ്മൾ പൂജ കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എപ്പോഴും നല്ല രീതിയിലേ വരുള്ളൂ. ഉത്തമ പൂജ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സാത്വികമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് അർച്ചിക്കുക, പൂജ ചെയ്യുക, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. സുഹൃത്തുക്കളെ, എല്ലാ തരത്തിലും ഈ ഹിംസയിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കാൻ നോക്കുക. ഹിംസിക്കുന്നവരെ അതിൽ നിന്ന് വിടുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് തെറ്റാണെന്ന് പറയണമെന്ന് തോന്നി. ഇതിൽ നിന്ന് ആ വ്യക്തിയും അതേപോലെ തന്നെ ഇത് ചെയ്യുന്ന എല്ലാവരും ഈ കാര്യങ്ങളിൽ നിന്ന് വെളിയിൽ വരട്ടെ എന്നുള്ള ഒരു അതിയായിട്ടുള്ളൊരു ആഗ്രഹത്താലാണ് ഞാനിത് പറയുന്നത്. ആ ജീവിയുടെ ദുഃഖം, ആ പ്രാണിയുടെ ദുഃഖം കാണാൻ സഹിക്കാതെ അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അല്ലാതെ വേറൊന്നുമില്ല. ഒരു മനുഷ്യനിവിടെ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിയമം, നീതി, പോലീസ് വ്യവസ്ഥ, ജയിൽ എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മൃഗങ്ങൾ നമ്മളെ കശാപ്പ് ചെയ്യാണ്. ഒരു നിയമവും ഇല്ലാത്ത, ഒരു ഒരു രക്ഷിക്കാൻ ആളില്ലാത്ത, തീർത്തും അടിമത്തിൽപ്പെട്ട് ജീവിക്കുന്ന ആ ജീവികളുടെ വേദന അറിയാനുള്ള ഒരു ചെറിയ നമ്മുടെ കണ്ണ് തുറക്കുക. നിങ്ങൾ ഏത് മതത്തിലായാലും ശരി. വീഗൻ മുസ്ലിംസ് ഉണ്ടെന്ന്, വീഗൻ ക്രിസ്ത്യൻസ് ഉണ്ട്, വീഗൻ ഹിന്ദുക്കളുണ്ട്. എല്ലാവരും, അതായത് വെജിറ്റേറിയൻ മാത്രമല്ല, പാലടക്കം ഉപേക്ഷിക്കുന്നത്, പാലും അതേപോലെ തന്നെ രോമം, അതായത് മൃഗത്തിൻ്റെ ഒരു സംഗതി ഉപയോഗിക്കാത്ത ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. വീഗൻ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി കാണാം. കാരണം ഈ സമയത്ത് 72 മണിക്കൂർ ഉപവസിച്ച മുസ്ലിങ്ങളെ നിങ്ങൾക്ക് കാണാം. കാരണം അവരുടെ ഉള്ളിൽ കരുണ വന്നു. അതായത് ഖുറാനെ അവർ ശരിക്കറിയാൻ തുടങ്ങി. അതേപോലെ തന്നെയുള്ള ഒരുപാട് മുസ്ലിംസ് ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് വീഗൻ ലൈഫ് സ്റ്റൈലിലേക്ക് വരികയാണ്. അതായത് പാലും ഉപേക്ഷിക്കുന്ന, അതായത് ഒരു തരത്തിലുള്ള മാംസാഹാരവും ഉപേക്ഷിക്കാതെ. അപ്പോഴാണ് നമ്മൾ സുഹൃത്തുക്കളെ ദൈവത്തിലേക്ക്, അള്ളാഹുവിലേക്ക്, ഈശ്വരനിലേക്ക്, ഗോഡിലേക്ക്, ദൈവത്തിലേക്ക് അടുക്കുന്നത് പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് മാത്രമാണ്. ഈ കാര്യം പുണ്യപ്രവൃത്തിയാണോ പാപപ്രവൃത്തിയാണോ എന്ന് നിങ്ങൾ ഖുറാനിലോ ഗീതയിലോ ബൈബിളിലോ നോക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കുക. നിങ്ങളുടെ ഹൃദയം പറയും ഇത് പുണ്യമാണോ പാപമാണോ എന്ന്. ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കാൻ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളുടെ ഹൃദയം നിങ്ങൾക്ക് ഉത്തരം തരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.